ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിത് ഒത്തിരി നാളുകൾക്ക് മുമ്പിട്ട് വന്ന റിക്വസ്റ്റ് ആണ്. നെല്ലിക്ക അച്ചാറിടുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോഴാണ് നെല്ലിക്ക ഇവിടെ ഇറങ്ങി വരുന്ന സീസൺ, അതുകൊണ്ട് നമുക്കിത് നെല്ലിക്ക എങ്ങനെ അച്ചാറിടുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണം ഇഞ്ചി. ഞാനിവിടെ ഒരു ടേബിൾ പറയുവാണെങ്കിൽ സ്പൂണിന് 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി 1/5 ടേബിൾ സ്പൂൺ. വെളുത്തുള്ളി ഒന്ന് കീറിയെടുക്കണം, അന്നേരം നമുക്ക് പെട്ടെന്ന് വഴന്നും കിട്ടും, നല്ലൊരു മണവും ഈ അച്ചാറിനുണ്ടാവും. പച്ചമുളക് 4 പച്ചമുളക് കീറിയത്. ഈ അളവ് ഞാൻ പറയുന്നത് എരിവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി, 1.5 ടീസ്പൂൺ കായം കായപ്പൊടി, 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി, കുറച്ച് കറിവേപ്പില. അതുപോലെ നമ്മൾ എപ്പോഴും അളവെടുക്കുമ്പോൾ, ഇപ്പൊ ഇത് ടേബിൾ സ്പൂണാണ്, അതുകൊണ്ട് ഇങ്ങനെ വേണം എടുക്കാൻ, ഇങ്ങനെ കുതുമ്പനെ എടുക്കരുത്. അതിങ്ങനെ കുതുമ്പനെ വരുമ്പോൾ അത് ഇങ്ങനെ തട്ടിയെടുത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ അളവെടുക്കണം. പിന്നെ നമുക്ക് വേണം എണ്ണ വേണം, കടുക് വേണം, ഉപ്പ് വേണം. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ബോയിലാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടിയെ 1/2 ടീസ്പൂൺ ഇല്ലെങ്കിലും ഒരു കുറച്ചിട്ടാലും മതി. കുറച്ച് 1 ടീസ്പൂണോളം ഉപ്പ് പൊടി. ഇപ്പൊ നന്നായി തിളച്ചിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് തീ ഓഫ് ആക്കാം. അതിലോട്ട് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെക്കുക. കൂടുതൽ വേണ്ട, ആ നെല്ലിക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് വാടാൻ വേണ്ടി. ഇപ്പൊ 5 മിനിറ്റ് ആയി. ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് വെള്ളം ഊറ്റി കളയാം. ഇതിപ്പം വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് പീസ് ആക്കാം. ഇപ്പൊ ഞാനിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ അരിഞ്ഞതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നില്ല. ഈ നെല്ലിക്കയുടെ ഓരോരുത്തടുത്ത് ഇങ്ങനെ ലൈൻ ഇല്ലേ, ഇവിടെ ഒരു ലൈൻ, ഇവിടെ ഒരു ലൈൻ, ഇവിടെ ഒരു ലൈൻ, ഞാൻ ആ ലൈൻ വെച്ചാ കണ്ടിച്ചത്. അതേസമയം ലൈൻ ചെറുതായിട്ട് തോന്നുവെങ്കിൽ നിങ്ങൾക്ക് അത് അതനുസരിച്ച് കട്ട് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കട്ട് ചെയ്യുക. ആ ലൈൻ അനുസരിച്ച് എങ്ങനെ കട്ട് ചെയ്തിരുന്നാണ്ട് ഈ വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനിവിടെ നമുക്ക് പിക്കിളൊക്കെ ഇടേണ്ടിയ സമയത്ത് ഈ അടിക്കട്ടിയുള്ള ചീനച്ചട്ടി പോലുള്ള പാത്രങ്ങളാണ് നല്ലത്. ഞാനൊരു ചീനച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ നെല്ലിക്ക ഞാൻ പറഞ്ഞു 5 മിനിറ്റ് കൂടുതൽ നമ്മൾ ചൂടുവെള്ളത്തിൽ ഇടലെടുക്കാം. അങ്ങനെ ഇടുവാണെങ്കിൽ ആ നെല്ലിക്കയുടെ സ്കിന്നൊക്കെ അങ്ങ് ഇളകിപ്പോകും. അങ്ങനെ ഇളകിപ്പോകാൻ ഇടവരും. ഇതിലോട്ട് ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഇപ്പൊ എടുത്തേക്കുന്നത്. നല്ലെണ്ണയാണെങ്കിൽ അതാ നല്ല, ഇപ്പൊ നമ്മള് വെളിനാട്ടിൽ എങ്ങനെ ആർക്കെങ്കിലും പിക്കിള് കൊടുത്തു വിടുവാണെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. പിക്കിള് കേടാകാതിരിക്കാൻ നമ്മള് എണ്ണയൊക്കെ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ ഇത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടാവട്ടെ. ഇവിടെ ഇപ്പം എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ആ കടുക് പൊട്ടുമ്പോൾ ഞാനൊരു 3 തണ്ട് കറിവേപ്പില ചേർക്കാൻ പോകാം. കറിവേപ്പില ചേർക്കുമ്പോൾ തീ ഒന്ന് കുറച്ചേരെ. ഇനി നമുക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി. അതൊന്ന് വഴരട്ടെ. നമുക്ക് പിക്കിളിടുന്ന സമയത്ത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും മൂക്കട്ടി ആവശ്യമില്ല. അതൊന്ന് വഴന്ന് വന്നാൽ മതി, വാടി വന്നാൽ മതി. ഇപ്പൊ അതൊന്ന് വാടിയിട്ടുണ്ട്. അതിലോട്ട് ആ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ എണ്ണയുടെ ഒക്കെ അളവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോ. ഞാനിപ്പോ കാണിക്കുന്നത് ഞാനിടുന്ന രീതിയില്ല. തീ കുറച്ചതിന് ശേഷം അതിലോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. ആ മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാമേ. ഉപ്പ് നമ്മള് നെല്ലിക്കകത്ത് ഇട്ടാണ് നമ്മള് വെള്ളം തിളപ്പിച്ചത്. അതനുസരിച്ച് കുറച്ച് ഉപ്പാക്കി ചേർക്കാം. അതുപോലെ നമ്മൾ ഇട്ട് കഴിഞ്ഞ് കായത്തിന്റെയൊക്കെ മണം കുറവായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കായപ്പൊടി നമുക്ക് ചേർക്കാം. ഇതിനോട്ട് ഞാൻ 4 ടേബിൾ സ്പൂൺ വിനെഗർ ചേർക്കുക, വിനാഗിരി. ഇനി നമുക്ക് ഈ നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഈ ഗ്യാസിൽ ഇങ്ങനെ അർപ്പത്ത് കിടക്കട്ടെ. ഇപ്പൊ ഇച്ചിരി ഉപ്പൊക്കെ നമുക്ക് നോക്കാം. ഉപ്പൊരു ലേശം കുറവുണ്ട്, ഞാൻ ഇവിടെ ഉപ്പ് ചേർക്കാൻ പോവാ. അതുപോലെ പിക്കിളൊക്കെ നമ്മള് ഇടുമ്പം ആ സമയത്ത് നല്ല എരിവുണ്ടെങ്കിലും അത് കുറച്ചുനാള് ഇരിക്കുമ്പോ അത് അരങ്ങിയാന്നേലും നെല്ലിക്കാന്നേലും ആ സാധനത്തിൽ അത് പിടിക്കുമ്പം ആ എരിവ് അത് കുറയും. സാധാരണ പിക്കിളിനൊക്കെ ഇച്ചിരി എരിവ് കൂട്ടിട്ട് നിൽക്കുന്നയാ നല്ലത്. ഇതിപ്പം ചാറിപ്പം കുറവായിട്ട് തോന്നുക, കൊറേ നാള് വെച്ചേക്കാനാ ഇങ്ങനെ ആർക്കെ കൊടുത്തു വിടാനാണെങ്കിൽ നിങ്ങൾ ഒട്ടും വെള്ളം ചേർക്കട്ടെ. ചേർക്കാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് നോക്ക്. അപ്പൊ ഏറ്റവും നല്ലത് ഞാൻ നോക്കിയിട്ട് അതിനു കൂടെ വിനാഗിരി ചേർക്കുന്നതാണ് നല്ലത്. വിനാഗിരി ഒരിക്കലും അങ്ങനെ പ്രോബ്ലം ഉണ്ടാകത്തില്ല. ഞാനിപ്പം ഇതെനിക്ക് ഒത്തിരി നാൾ വെച്ചേക്കാനൊന്നുമല്ല, കുറച്ചല്ലേ ഉള്ളൂ. അത് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. അതുപോലെ പിക്കിൾ ഇട്ടിട്ട് ഉടനെ നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെക്കില്ല, അത് വെളിയിലിരുന്ന് അതൊന്ന് ഒരു ഒരാഴ്ചയിലിരുന്ന് നന്നായത് കരിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ നാരങ്ങയൊക്കെ ഇട്ടിട്ട് എന്റെ പിക്കിൾ ഞാൻ വെളിയിലാണ് വെച്ചേക്കുന്നത്. ഒരു കുഴപ്പമില്ല, ഒരു 2-3 മാസം ഒക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തിൽ വെച്ച് ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പൊ 2 മിനിറ്റായി, നമുക്ക് തീ ഓഫാക്കാം. ഇതുപോലെ ഈ പിക്കിൾ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഉടനെ ബോട്ടിലിൽ തയ്യാറാക്കണ്ട. ഏത് പിക്കിളാണേലും അത് ഒരു ദിവസം ആ പാത്രത്തിൽ തന്നെ ഇരിക്കണം. ഇതിപ്പോ ഞാൻ തീ ഓഫാക്കി വെച്ചേക്കുക. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും അതുപോലെ മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ യൂസ് ചെയ്യാമേ. നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അറിയിക്കുക. ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ ഡിഷുമായി വരും വരെ ബൈ. ഗോഡ് ബ്ലെസ് യു. താങ്ക് യു.